ഇവിടെ ശ്രദ്ധിക്കണേ, ഇന്ന് കോമഡി തമാശ പാട്ടൊന്നുമല്ല ഈ സദസ്സ് ഉപകാരപ്പെടുന്ന സദസ്സാണ്. ഇൽമാണി പറയുന്നത് അല്ലാഹു തൗഫീഖ് തരട്ടെ. ഈ സദസ്സിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് നാഫിയ ഇൽമുണ്ടാവും. അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ. കാസിയാത്തുന് ആരിയാത്തുന് വസ്ത്രം ധരിച്ച നഗ്നകൾ എന്ന് പറഞ്ഞിട്ട് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ പദം മഅനാഹു, ഇതിന്റെ അർത്ഥം സലാസം, മൂന്നെണ്ണമാണ്, മൂന്ന് അർത്ഥമാണ്. ബഹുമാനപ്പെട്ട നബവി ഇമാമതകൾ ശർഹു മുസ്ലിമിൽ അവിടുന്ന് രേഖപ്പെടുത്തിയത് അതിലൊന്നിതാണ്. വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ വസ്ത്രം വളരെ ചെറുതാണ്, ചെറിയ വസ്ത്രം ധരിക്കാം. ഒരു പെണ്ണിപ്പ് ഈ അടുത്ത് പറഞ്ഞില്ലേ, ഞാൻ ട്രൗസർ ഇട്ടുകൊണ്ട് നടന്നോളാം എന്ന് പറഞ്ഞല്ലോ. ലെഗിൻസ് ഇട്ടുകൊണ്ട് നമ്മൾ നടന്നോളാം, കുഴപ്പമില്ല. ഈ ട്രൗസറോ ത്രീ ഫോർത്തോ എന്തുവേണമെങ്കിലും ഇട്ടുകൊണ്ട് നടന്നോ. പക്ഷെ ദീനാണ് ഈ പറയുന്നത്, ദീനിൽ ഉൾക്കൊള്ളുന്നവർ അങ്ങനെ നിൽക്ക്, ഫമൻ ഷാ ഫല്യുഅ്മിൻ ഫമൻ ഷാ ഫല്യകഫർ, കാഫറായിട്ട് വയ്ക്കോ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ദീനിലാരെ നിർബന്ധമില്ല, ലാ ഇക്രാഹ ഫിദ്ദീൻ. ദീനിൽ ഇവരാരെയും നിർബന്ധ മതപരിവർത്തനവുമില്ല, ദീനിന്റെ ആശയങ്ങൾ ആരെയും അടിച്ചേൽപ്പിക്കുന്നുമില്ല. വിഷയങ്ങൾ പറയും, ഫമൻ ഷാ ഫല്യുഅ്മിൻ ഫമൻ ഷാ ഫല്യകഫർ. ആവശ്യമുള്ളവന്, താല്പര്യമുള്ളവൻ വിശ്വസിക്കാം, അല്ലാത്തവൻ അവിശ്വസിക്കാം. അവിശ്വസിച്ചവൻ അതിന്റെ ശിക്ഷയുണ്ടാവും, വിശ്വസിച്ചവൻ അതിന്റെ കൂലിയുണ്ടാവും. അതാണ് പരിശുദ്ധ ദീൻ. അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അവിടെ ശ്രദ്ധിക്കണം. അപ്പൊ അതാണ് പരിശുദ്ധ ദീനിന്റെ കൺസെപ്റ്റ് തീറിയതാണ്. ബഹുമാനപ്പെട്ട ഇമാം നബവി റഹിമഹുല്ലാ അവിടെ നിന്ന് രേഖപ്പെടുത്തുന്നു, ഒരു വ്യക്തിയുടെ ശരീരത്തിൽ വസ്ത്രമുണ്ട്, പക്ഷേ ആ വസ്ത്രം പരിപൂർണമായ വസ്ത്രമല്ല, അവന്റെ നഗ്നത മറയ്ക്കാൻ പര്യാപ്തതയല്ല. അപ്പൊ നബി മുഹമ്മദങ്ങൾ പറഞ്ഞു, വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ വിവസ്ത്രനാണ് എന്ന് പറഞ്ഞതിന് മൂന്ന് അർത്ഥം. ഒന്ന്, വസ്ത്രം വളരെ ചെറുതാണ്, ഷോർട്ട് വസ്ത്രം ധരിക്കാം. പെണ്ണുങ്ങൾ തന്നെ അതുപോലെ തന്നെ പുരുഷന്മാരും ഒക്കെ ത്രീ ഫോർത്ത് ഇട്ടുണ്ട് നടക്കാം. ത്രീ ഫോർത്ത് ഇട്ടുണ്ട് പള്ളിയിൽ വരുന്ന എത്രയോ സഹോദരങ്ങളുണ്ട്, എത്രയോ ചെറുപ്പക്കാരുണ്ട്, നിസ്കാരം ശരിയാവൂല. എന്താ കാരണം? അവൻ സുജൂദ് ചെയ്യുന്ന സമയത്ത് അവന്റെ നഗ്നത തുടഭാഗം വെളിവാകുന്നുണ്ട്, അതുകൊണ്ട് നിസ്കാരം ശരിയാവൂല. ത്രീ ഫോർത്ത് ഇട്ട ഇവിടം വരെ മുട്ട് വരെയുള്ള ഇട്ടിട്ട്, കാരണം മുട്ടിനടിയിലുണ്ടല്ലോ മുസ്ലിയാരെ എന്ന് പറയും. പക്ഷെ മുട്ടിനടിയിലുണ്ട്, പക്ഷെ അത് തുന്നി ചേർത്തിട്ടൊന്നും ഇല്ല, ഇറുകിട്ട് അവിടെ നിന്ന് ടൈറ്റ് ചെയ്തിട്ടൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇവ സുജൂദ് ചെയ്യുന്ന സമയത്ത് ഇവന്റെ തുടഭാഗം വെളിവാകും, അതുകൊണ്ട് അത് ആ വസ്ത്രം പാടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതൊക്കെ വീട്ടിൽ വേണം ഉപയോഗിച്ചോളി, പിന്നെ ഭാര്യയുടെ അടുത്ത് അതൊക്കെ ഇട്ടുകൊണ്ട് നല്ല ബെർമൂഡ ട്രയാംഗിൾ കാണിച്ച് നടന്നോളി, പുറത്തോട്ട് ഇടുമ്പോ വേണ്ട. അള്ളാഹു തൗഫീഖ് തരട്ടെ, മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതുപോലെ തന്നെ സ്ത്രീകൾ, സ്ത്രീകളും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, സ്ത്രീകളും വളരെ ശ്രദ്ധിക്കണം. ആ വസ്ത്രമൊന്നും നമുക്ക് അനുയോജ്യമല്ല, നമുക്ക് അനുയോജ്യമല്ല. ഭർത്താവിന്റെ മുന്നിൽ റൂമിലിടാം, കുഴപ്പമൊന്നുമില്ല, അനുവദനീയാണ്. ഭർത്താവിന്റെ മുന്നിൽ ഒരു പെണ്ണിനെ ഉള്ള ശരീരത്തിന്റെ നഗ്നത മുഴുവൻ കാണിക്കാം, പരിശുദ്ധ ദീൻ വ്യക്തമാക്കാം. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഭർത്താവിന്റെ മുന്നിൽ ശരീരത്തിന്റെ നഗ്നതകൾ മുഴുവനും പ്രദർശിപ്പിക്കൽ അനുവദനീയം, കാണിക്കൽ അനുവദനീയം. മനസ്സിലായില്ലേ? അത് ഞാൻ പറഞ്ഞുതരും, ഇൻഷാല്ലാ ഓരോന്നോരോന്ന് പറയും, നല്ലതുപോലെ കേൾക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ നബി മുഹമ്മദ് നിങ്ങൾ പറയാൻ വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ വസ്ത്രം ധരിച്ച നഗ്നതയാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവളുടെ വസ്ത്രം വളരെ ചെറുതാണ്, ചെറുതാണ്. കഴുത്ത് കാണിക്കുന്ന വസ്ത്രമാണ്, കക്ഷം കാണിക്കുന്ന വസ്ത്രമാണ്, പൊക്കിള് കാണിക്കുന്ന വസ്ത്രമാണ്, മാറ കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രമാ, അത് ഹറാമായ വസ്ത്രമാണ്, വസ്ത്രമാണ്. ഈ പറയുന്ന മസലയൊക്കെ പുറത്താണ് കേട്ടോ, ഇവിടെ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള കാര്യം ഈ പറയുന്നത്, വീടിന്റെ അകത്തല്ല. അത് ഞാൻ പറയും, അതാ ഞാൻ പറഞ്ഞത്, ഭർത്താവിന്റെ മുന്നിൽ വിവാഹം എന്നും നിഷിദ്ധമായവരുടെ മുന്നിലൊക്കെ ഉള്ള വസ്ത്രവിധാനം വരുന്നതേ ഉള്ളൂ, അത് പഠിക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഈ പറയുന്നത് മുഴുവനും ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പുറത്ത്, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുറത്തോട്ട് ഇറങ്ങുമ്പോഴുള്ള കാര്യമാണ് ഈ പറയുന്നത്. രണ്ടാമതായി ബഹുമാനപ്പെട്ട ഇമാനുവി തങ്ങൾ പറയുകയാണ്, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ വിവസ്ത്രയാണെന്ന് അല്ലാഹു റസൂൽ പറഞ്ഞത്. വസ്ത്രം വളരെ കുടുസാണ്, ഇടുങ്ങിയതാകുന്ന വസ്ത്രമാണ്. ആരെ വിശദീകരിക്കുന്നത്? നബിമാമതങ്ങൾ. ആരെ നബിമാമതങ്ങൾ? രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന മഹാനുഭാവൻ, വലിയുല്ലാഹി ബിലാനിസാ, അല്ലാഹുവിന്റെ വലിയാണെന്നതിൽ തർക്കമില്ല എന്ന് ഇബ്നു ഹദർ അൽ ഹൈതമി റഹിമഹുല്ലാ തുഹ്ഫത്തുൽ മുഹ്താദിന്റെ മുഖത്തിമയിൽ ആമുഖത്തിൽ രേഖപ്പെടുത്തി വെച്ച ബഹുമാനപ്പെട്ട ഇമാൻ നബവി റഹിമഹുല്ലാ, തുല്യതയില്ലാത്ത പണ്ഡിതൻ. മഹാനുഭാവനാ പറയുന്നത് എന്ത്? ഈ ഹദീസ് വിശദീകരിച്ചിട്ട് മഹാനുഭാവം പറയാണ്, വസ്ത്രം ധരിച്ച നഗ്നതകൾ എന്ന് പറഞ്ഞാൽ അല്ലാഹു റസൂൽ പറയുന്ന രണ്ടാമത്തെ വിവക്ഷയിലാണ്. ഒന്ന്, ഷോർട്ട് വസ്ത്രം ധരിക്കുക, ചെറിയ ചെറിയ വസ്ത്രം ധരിക്കുക. രണ്ടാമത്തത്, ധരിക്കുന്ന വസ്ത്രത്തിൽ തന്നെ ഇടുങ്ങിയ വസ്ത്രം, വസ്ത്രം വളരെ കുടുസ്, അത് തന്നെ ലെഗിൻസ്, ലെഗിൻസ് എന്ന് പറഞ്ഞതാണ് ഇറുകിയ വസ്ത്രം.
അത് ധരിക്കുക. പാശ്ചാത്യ രാജ്യങ്ങളിൽ ജയിലറകളിലെ സ്ത്രീകൾക്ക് ധരിപ്പിക്കുന്ന വസ്ത്രമാണ് ലെഗിൻസ്. അതിട്ടോണ്ടാണ് ഇന്ന് നമ്മൾ റാഹത്തായ നിലയിൽ സ്ത്രീകൾ പുറത്തോട്ട് ഇറങ്ങുന്നത്. ലെഗിൻസ് ഇട്ടോ നിന്റെ വീട്ടിൽ, പുറത്തോട്ട് പാടില്ല. അതാണ് ഈ പറയുന്നത്. പുറത്തേക്കുള്ളതാണ് ഇത് മുഴുവൻ ചിന്തിക്കേണ്ടത് കേട്ടോ, വളരെ ശ്രദ്ധിക്കണം. മൂന്നാമത്തത്, ബഹുമാനപ്പെട്ട ഇമാനവേ തങ്ങൾ രേഖപ്പെടുത്തുകയാണ് അവരുടെ വസ്ത്രം വളരെ നേരിയതാണ്, നേരിയതാണ്. ഉള്ളിൽ കിടക്കുന്ന അവയവങ്ങൾ പുറത്ത് കാണത്തക്ക രീതിയിലുള്ളതായ നേരിയ വസ്ത്രം ധരിക്കുന്ന സോദരി, ഈ വസ്ത്രം ധരിച്ച നഗ്നതയാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ നഗ്നതയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ വാക്കാണ് എന്ന് പറഞ്ഞാൽ നേരിയ വസ്ത്രം. കടയിൽ വന്നിട്ട് ബ്ലൗസിന്റെ തുണി എടുക്കാൻ ഏറ്റവും നേരി, ഇച്ചിരി കൂടെ നേരിയത്, ഇച്ചിരി കൂടെ നേരിയത്, നേരിയത് ഏറ്റവും നേരിയത്, ഉള്ളിലുള്ളത് മുഴുവൻ കാണണം പുറത്ത്, അതാണ് നിയ്യത്ത്. അങ്ങനത്തെ നേരിയതിട്ടുണ്ട് എടുക്കാൻ. ഇത് പരിശുദ്ധ ദീനിനെതിരാണ്. സയ്യിദുന റസൂലുള്ളാഹി, ഇതൊക്കെ വീടിന്റെ വെളിയിൽ, വീടിന്റെ വെളിയിൽ പുറത്തേക്ക് ഇറങ്ങുന്ന സന്ദർഭത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ രീതിയിൽ ഇടുങ്ങിയ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നതാകുന്ന സഹോദരിമാര്, ലെഗിൻസ് ഇട്ടുകൊണ്ട് നടക്കുന്നതാകുന്ന സഹോദരിമാര്, ഇടുങ്ങിയ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നതാകുന്ന സഹോദരിമാര്, ശരീരത്തിന് ഉള്ളിലെ അവയവങ്ങൾ പുറത്ത് കാണത്തക്ക രീതിയിലുള്ള അവയവങ്ങൾ കാണത്തക്ക രീതിയിലുള്ളതായ വസ്ത്രം ധരിക്കുന്ന സഹോദരിമാരെ, സഹോദരിമാരെ, അല്ലാഹു റസൂൽ ഉറപ്പെടുത്തുകയാണ്, വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ വിവസ്ത്രരാണ്, അവളെ നഗ്നത കാണിക്കുന്നവളാണ്, ചാഞ്ഞും ചെരിഞ്ഞുകൊണ്ട് കൂട്ടുകാരോട്, നാട്ടുകാരോട്, സുഹൃത്തുക്കളോട്, അയൽവാസികളോട്, കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് കുലുങ്ങി കുലുങ്ങി നടക്കുന്നവളാണ്, അവള് സ്വർഗത്തിൽ പ്രവേശിക്കുകയേ ഇല്ല. ആദ്യം പറഞ്ഞ ചരിത്രം ഇതിലേക്കൊന്ന് കൊണ്ടുവരണേ. അല്ലാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹിസ്സലാത്തു വസലാമിനെയും പ്രിയപ്പെട്ട ഹവ്വാ ഉമ്മയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണം കേവലം ഒരു കായികലകൾ കഴിച്ചതിന്റെ പേരിൽ മാത്രമല്ല, ആ കായികലകൾ കഴിക്കവേ അവരുടെ ശരീരത്തിലെ വസ്ത്രം ഉരിയപ്പെട്ടത് കൊണ്ടാണെന്ന് ഖുർആൻ. ആ വസ്ത്രം ഉരിയപ്പെട്ടതിന്റെ പേരിൽ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടുപോയി. അതുകൊണ്ടാണ് അല്ലാഹു റസൂൽ പറയുന്നത്, ഈ ദുനിയാവിൽ ചുരുങ്ങിയ വസ്ത്രമിട്ട് നടക്കുന്ന പെണ്ണെ, പ്ലസ് ടുവിന് പഠിക്കുന്ന പൊന്നുമോളെ, ഞാൻ ട്രൗസർ ഇട്ടുകൊള്ളാം, ഞാൻ ലെഗിൻസ് ഇട്ടുകൊള്ളാം, അതിനെന്തിനാണ് മുസ്ലിയാക്കന്മാർ ഞങ്ങളെ നന്നാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന പ്രിയപ്പെട്ടതാകുന്ന സഹോദരിമാരെ, സഹോദരിമാരെ, വിഷമമുള്ളത് കൊണ്ടാണ്, സ്നേഹമുള്ളത് കൊണ്ടാണ്, നിങ്ങൾ ഒരിക്കലും മോശത്തരത്തിലേക്ക് പോകരുതേ, നിങ്ങൾ നരകത്തിന്റെ അഹ്ലുകാരാകരുതേ. നമ്മൾ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണ്, നമ്മുടെ വീട് സ്വർഗമാണ്, ആ സ്വർഗത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കണേ നമ്മൾ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇടുങ്ങിയ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നതാകുന്ന സഹോദരിമാരുണ്ടോ, ശരീരത്തിന്റെ തൊലിവലപ്പുകൾ പുറത്ത് കാണത്തക്ക രീതിയിലുള്ള ആകാര സൗഷ്ടവങ്ങളും മംഗലാവണ്യങ്ങളും പുറത്ത് കാണത്തക്ക രീതിയിലുള്ള വസ്ത്രം ധരിക്കുന്നവരുണ്ടോ? അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആ സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ സാധിക്കുകയില്ല അത്രേ. കാരണം അവൾ ദുനിയാവിൽ വസ്ത്രം മോശമായ രീതിയിൽ ധരിച്ചവളാണ്. അവളെ സ്വർഗത്തിലേക്ക് അടിപ്പിക്കൂല എന്ന് മാത്രമല്ല, സ്വർഗത്തിലെ ആട്ടിപ്പായിക്കുവയ ദൂരത്തേക്കാക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. പറയുകയാണ്, അതിന്റെ പരിമളം എന്ന് പറയുന്നത് സഹോദരാ കിലോമീറ്ററുകളോളം അടിച്ചു വീശുന്നതാകുന്ന പരിമളമാണ്. ഒരു ഹദീസിൽ കാണാം, 70,000 kilometers അടിച്ചു വീശുന്നതാകുന്ന സുന്ദരമായ മണമുണ്ടത്രേ സ്വർഗത്തിൽ നിന്ന് ആ പരിമളം പോലും ആസ്വദിക്കാൻ ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് സാധിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്താണ് ഈ പറയുന്നത് സഹോദരങ്ങളെ? ആ സ്വർഗത്തിലേക്ക് കടക്കാനാണ് നമ്മൾ ഈ ദുനിയാവിൽ നിസ്കരിക്കുന്നത്, നോമ്പ് പിടിക്കുന്നത്, സക്കാത്ത് കൊടുക്കുന്നത്, ഹജ്ജ് ചെയ്യുന്നത്, എല്ലാം എല്ലാം അതാണ് നിയ്യത്ത്. പക്ഷെ നമ്മുടെ വസ്ത്രവിധാനം കൊണ്ടുപോയി, നഊദു ബില്ലാ, അല്ലാഹു കാക്കട്ടെ.
വളരെ ചിന്തിക്കേണ്ട ഒരു പോയിന്റാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഹവ്വ ഉമ്മയും പുറത്താക്കാനുള്ള കാരണം ഇതാണ്. വസ്ത്രം അവിടെ ഉരിയപ്പെട്ടു, ഇറങ്ങിക്കോ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിക്കോ. ആ സ്വർഗത്തിലേക്ക് പോകാനാണ് നമ്മൾ ഈ 3/4 കൊണ്ട് റാഹത്ത എന്ന നിലയിൽ ഇതിനെ നടക്കുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് കയറ്റാൻ മതി എന്നാ പറയുന്നത്. അല്ലാഹു നമ്മളെ കാത്തിരിക്കട്ടെ.